ഹായ് മച്ചാമാരി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ മീൻ പിടിക്കാനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലം നമ്മുടെ വീടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരെയാണ്. നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇന്ന് മെയിനായിട്ട് നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി പോകുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആകെ മൊന്ത പിടിച്ച് കിടക്കായതുകൊണ്ട് തന്നെ ഇതിലുണ്ടാവുന്ന മീൻ എന്ന് വെച്ചാൽ നമ്മുടെ വരാലാണ്. അവനെയാണ് മെയിനായിട്ട് ഇന്ന് നമ്മൾ പിടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒട്ടും സമയം കളയാണ്ട് നമ്മൾ ചൂണ്ടിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഇട്ടാൽ മാത്രമാണ് നമുക്ക് മീനെ കിട്ടുള്ളൂ. ഇപ്പം നമുക്ക് വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂണ്ടിടുമ്പോൾ തന്നെ ചെറിയ മീൻകുട്ടികൾ വന്ന് മൊത്തം ഇരേനി കൊത്തിക്കൊണ്ട് പോവുകയാണ്. വലിയ മീനൊന്നും നമുക്ക് പിടിക്കാൻ പറ്റണില്ല. പിന്നെ ഈ ഒരു സ്പോട്ടിൽ തന്നെ ഇപ്പം നമ്മൾ കുറച്ച് നേരമായി ഇടണു. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നമ്മുടെ ചൂണ്ടൊന്നും നീക്കിയിടാൻ പോവുകയാണ്. ആ മുക്കിലേക്കൊന്ന് ഇട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീനെ കിട്ടിയിട്ടുണ്ട്. ഈ മീനെ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ പിടിച്ച അതേ മീനാണ്. ഈ മീനെ പിടിക്കണവരൊന്ന് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മീനെ നമ്മൾ ചൂണ്ടയിൽ കെട്ടിയിട്ട് ചൂണ്ടയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കണ്ടോ അതിന് മേത്ത് അങ്ങനെയാണ് മുള്ളുകൾ. നമ്മൾ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ അത് സീനാക്കും. അപ്പോൾ അത്യാവശ്യം സൈസുള്ള മീനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത മീൻ പിടിക്കാനായി നോക്കിയപ്പോഴാണ് അവിടെ ഒരു വരാൽ നിൽക്കണത് കണ്ടത്. അത് ക്യാമറയിൽ ക്ലിയറായി കിട്ടണില്ല. അപ്പോൾ ചൂണ്ടക്കുളത്ത് നേരെ അവൻ്റെ വായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇട്ടതും തന്നെ അവൻ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ മീനിൻ്റെ പ്രത്യേകത. നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയ സൈസുള്ള വരാലൊന്നല്ല, ഒരു മീഡിയം സൈസാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ക്ലിയറായി കാണിച്ചു തരാം ഈ തണലത്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആകെ കിട്ടിയിരിക്കുന്നത് 2 മീനെയാണ്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനോ കിണറ്റിലിടാനുള്ള മീനൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവന്മാരെ ഇതിലേക്കാണ് നമ്മൾ ഇടാൻ പോവുകയാണ്. അടുത്തൊരു ഫിഷിംഗ് വീഡിയോയിൽ നമുക്ക് അടിപൊളി ഒരു സ്പോട്ട് പിടിക്കാം. അപ്പോൾ എന്തായാലും അതുവരേക്കും ബൈ.